എന്റെ മോൻ നിന്നെ തിരികെ കൊണ്ടുവന്നതേ നിന്റെ ഭാഗ്യമാണെന്ന് കൂട്ടിക്കോ. അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തതിന്റെ പേരില് അവനോട് പോലും എനിക്ക് ദേഷ്യമാ. എന്റെ ജീവിതം ഇരുട്ടിലാക്കിയത് നിന്റെ അച്ഛനും എന്റെ ആങ്ങളെയും കൂടിയാ. അതൊക്കെ എനിക്ക് 1 വയസ്സുള്ളപ്പോ സംഭവിച്ച കാര്യങ്ങളല്ലേ അമ്മേ. നിനക്ക് എത്ര വയസ്സായിരുന്നാലും ശരി, അയാളുടെ വിത്തല്ലേ നീ. സ്വത്തും പണവും കിട്ടാതെ വന്നപ്പോ ഒരു തരി മണ്ണ് പോലും എന്റെ പേരിൽ കണ്ണന്റെ അച്ഛൻ എഴുതി വെക്കാതെ അങ്ങ് പോയപ്പോ എനിക്ക് വല്ലാത്ത നിരാശ തോന്നി. എല്ലാം കണ്ണന് കിട്ടിയതിൽ നല്ല ദേഷ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടാ ഞാൻ കണ്ണന്റെ മഹാലക്ഷ്മിയുടെ ശത്രുവായത്. എന്നാൽ അവരാണ് ശരിയെന്ന് മനസ്സിലാക്കി എന്റെ മകള് മാറി. എന്റെ ആങ്ങളയുടെ മോനെ അയാളെപ്പോലെ ദുഷ്ടനാണെന്ന് മനസ്സിലാക്കിയിട്ട് അവള് സാഗറിന്റെ ഭാര്യയായി. എന്നിട്ടും അവളെ തള്ളിക്കളഞ്ഞിട്ട് നിന്നെ സ്നേഹിച്ചവളാ ഞാൻ. നിനക്ക് ഉണ്ണിക്കും വേണ്ടിയിട്ട് ലക്ഷ്മിയുടെയും കണ്ണന്റെയും നാശത്തിന് വേണ്ടി പ്രാർത്ഥിച്ച കൂട്ടത്തിലാ ഞാൻ. എന്നാൽ ഇനി എന്റെ കണ്ണനെ വെറുക്കാൻ എനിക്ക് പറ്റില്ല, വേദനിപ്പിക്കാനും. അവന്റെ അച്ഛൻ മരിക്കുന്നത് വരെ എന്റെ മക്കളെ പോലെ തന്നെ അവനെ ഞാൻ സ്നേഹിച്ചതാ. അന്നൊക്കെ അവന് ഞാൻ രണ്ടാനമ്മ അല്ലായിരുന്നു, അമ്മ തന്നെയായിരുന്നു. അറിയാവോ നിനക്കതൊക്കെ? അറിയത്തില്ലെങ്കി ഇനി നീ അറിയും. എന്റെ മൂത്ത മോനെ സ്നേഹിക്കുന്ന നിന്റെ അമ്മായിയമ്മയെ നീ കാണും. അവനിപ്പോ ആഹാരം കഴിക്കാൻ വരും. അവൻ ഇഷ്ടപ്പെട്ടതൊക്കെ ഞാൻ വിളമ്പി വെക്കട്ടെ. മോനെ വാ, വന്നിരിക്ക്. നിനക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കുന്ന ഒന്നും നിനക്ക് വിശ്വാസം ഇല്ലാന്ന് എനിക്കറിയാം. ഞാൻ എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്ത് കാണിക്കാം. വേണമെന്നില്ല. ഇത്രയും സംഭവങ്ങൾ ഉണ്ടായിട്ട് അമ്മ മാറിയില്ലെങ്കിൽ അമ്മയെ മനുഷ്യരെന്ന് വിളിക്കാൻ പറ്റില്ല. മോൻ എന്നെ സംശയമില്ലെങ്കിലുവേ മോന്റെ ഭാര്യയ്ക്കും അനന്തോനും ലേഖയ്ക്കും ഒന്നും അങ്ങനെയല്ല. അവർക്കൊക്കെ നീ ഇവിടെ നിൽക്കുന്നതിൽ വലിയ ആധി കാണും. പക്ഷേ ഞാൻ ഒരു കാര്യം നിന്നോട് പറയാം. ഇപ്പൊ നിനക്ക് വെച്ച് വിളമ്പുന്നത് നിന്റെ പഴയ അമ്മ തന്നെയാ. അമ്മയുണ്ടാക്കുന്നൊക്കെ ആർത്തിയോടെ കഴിക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. എന്റെ അമ്മ നഷ്ടപ്പെട്ടിട്ടും എനിക്കത് ഫീൽ ചെയ്യാത്തൊരു സമയമായിരുന്നു അത്. പക്ഷേ അച്ഛന്റെ മരണത്തോട് അതിന് വലിയ മാറ്റം വന്നത്. ഇനിയിപ്പോ അതേപ്പറ്റി ഒന്നും പറയണ്ട മോനെ. മോൻ കഴിക്ക്.